നമസ്കാരം. പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എസ് എസ് സിയിൽ വന്ന ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. ഏതൊക്കെ പോസ്റ്റുകളിലാണ് വേക്കൻസി ഉള്ളത് തുടങ്ങിയ വിവരങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങളുടെ അരികിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ നമ്മളിന്ന് കാണുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ഏറ്റവും റീസെൻ്റായിട്ട് വന്ന പോസ്റ്റ് വേക്കൻസീസിനെ കുറിച്ചാണ്. ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ, ജൂനിയർ ട്രാൻസ്ലേറ്റർ, സീനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റിൻ്റെ തീയതികളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 20-ാം തീയതിയാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് റെസീറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഓഗസ്റ്റ് 4-ാം തീയതിയാണ്. ഓൺലൈൻ ഫീ പേയ്മെൻറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 5-ാം തീയതി ഓഗസ്റ്റ് 2022. അതേപോലെ തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം കറക്ഷൻസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് സ്പെസിഫൈ ചെയ്യുന്നുണ്ട്, 6-ാം തീയതിയാണ്, 6 ഓഗസ്റ്റ്. ദെൻ ഷെഡ്യൂൾ ഓഫ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഒക്ടോബർ മാസമാണ്. ജൂനിയർ ട്രാൻസ്ലേറ്റർ ഇൻ സെൻട്രൽ സെക്രട്ടേറിയറ്റ് ഒഫീഷ്യൽ ലാംഗ്വേജ് സർവീസ് ആണ്. ലെവൽ 6 ആണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 35,400 to 1,12,400 ആണ്. അതേപോലെ തന്നെ റെയിൽവേ ബോർഡിലുണ്ട്. ദെൻ ജൂനിയർ ട്രാൻസ്ലേറ്റർ ഇൻ ആർംഡ് ഫോഴ്സ് ഹെഡ് ക്വാർട്ടേഴ്സിൽ വേക്കൻസീസ് ഉണ്ട്. ദെൻ ജൂനിയർ ട്രാൻസ്ലേറ്റർ ഹിന്ദി ട്രാൻസ്ലേറ്റർ ഇൻ സബോർഡിനേറ്റ് ഓഫീസസിലുണ്ട്. അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് മിനിസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഓഫീസസ് ഇതിലെല്ലാത്തിനും വേക്കൻസീസ് ഉണ്ട്. റിസർവേഷനൊക്കെ നമ്മുടെ റൂൾ പ്രകാരം എസ് സി എസ് ടിക്ക് 5 കൊല്ലവും ഒ ബി സിക്ക് 3 കൊല്ലത്തെയും ഏജ് റിലാക്സേഷൻ ലഭിക്കും. പി ഡബ്ല്യു ഡി അൺറിസർവ്ഡ് കാറ്റഗറിയാണ് 10 കൊല്ലത്തെ. പി ഡബ്ല്യു ഡി ഒ ബി സി ആണെങ്കിൽ 13 കൊല്ലത്തെ. പി ഡബ്ല്യു ഡി എസ് സി എസ് ടി ആണെങ്കിൽ 15 കൊല്ലത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. മെയിനായിട്ടും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹിന്ദി മാസ്റ്റേഴ്സ് ഡിഗ്രി വേണമെന്നുള്ള കാര്യമാണ്. അതിൻ്റെ കൂടെ ഇംഗ്ലീഷ് ഒരു കമ്പൽസറി ഒരു ഇലക്ടീവ് സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം എന്നും പറയുന്നുണ്ട്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ഇംഗ്ലീഷ് വിത്ത് ഹിന്ദി ആസ് എൻ ഇലക്ടീവ് സബ്ജക്റ്റ് എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഓർട്ടിട്ട് ഏതൊക്കെ കാറ്റഗറിക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നതെന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ലാസ്റ്റ് ഡേറ്റ് മറക്കേണ്ട, ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരെല്ലാം അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് നോട്ടിഫിക്കേഷൻസ് ആൻഡ് അപ്ഡേറ്റ്സുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.